വീട്ടിലേക്ക് വരേണ്ടി വന്നു. മൈക്കിളപ്പം വന്ന് കുടുംബത്തിന്റെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഏറ്റെടുത്തു. കല്യാണം പോലും കഴിക്കാണ്ട് അപ്പന് കൊടുത്ത വാക്കാരെന്നാണ് പറയണത്. മൈക്കിളേട്ട എങ്ങാനും പറഞ്ഞാലേ പിന്നെ പ്രാന്തം കുരിയച്ചൻ വിചാരിച്ച പോലും നമ്മളെ രക്ഷിക്കാൻ പറ്റില്ല കേട്ടോ. ആക്സിഡന്റിനെ പറ്റി പലതും കേട്ടിട്ടുണ്ട്. പിടിവെട്ട അജാത്തനെ ഞാനും പാർട്ടിയും കൂടെയാണ് പിടിച്ചു നിർത്തിയത്. ഈ കേസിലെങ്ങാനോ അവന്റെ പിടിവിട്ട അതിലാർക്കും ഒന്നും ചെയ്യാനുണ്ടാവില്ല. ശരിക്കും നിങ്ങളുടെ പ്രശ്നം അജാസാണോ അതോ മൈക്കോ? മനസ്സിലായ ഞാൻ ലോക്കലാണെന്ന് എന്നോട് ആരാ പറഞ്ഞ? എങ്ങാനും ലോക്കലായ ഈ വർക്ക്ഷോപ്പ് കണ്ണാക്ക് വീടായിപ്പോ.